തമിഴ് സാഹിത്യത്തിന്റെ മഹനീയതയ്ക്ക് തെളിവായ മഹാകാവ്യം ഇളങ്കോവടികളെ രചിച്ച ചിലപ്പതികാരം. ഏകദേശം 2000-ൽ പരം വർഷം പഴക്കമുള്ള സംഘകാല തമിഴ് കൃതിയായ ചിലപ്പതികാരം തമിഴിലെ പഞ്ചമഹാകാവ്യങ്ങളിലൊന്നായി ഗണിക്കപ്പെടുന്നു. ചിലപ്പതികാരത്തിലെ കണ്ണകിയുടെയും കോവലന്റെയും കഥയ്ക്ക് ആസ്പദമായ സംഭവം നടക്കുന്നത് അന്ന് തമിഴകമായി അറിയപ്പെടുന്ന ചേര ചോള പാണ്ഡ്യദേശങ്ങളിലായാണ്. കേരളത്തിന്റെ ഭാഗങ്ങൾ ഉൾപ്പെടുന്നതായിരുന്നു ചേര സാമ്രാജ്യം. തമിഴകത്തിന്റെ വടക്കു ഭാഗങ്ങൾ ചോള രാജ്യത്തിലും തെക്ക് ഭാഗങ്ങൾ പാണ്ഡ്യരാജ്യത്തിലും ഉൾപ്പെട്ടിരുന്നു. കൊടുങ്ങല്ലൂർ തലസ്ഥാനമായിരുന്ന ചേര രാജ്യത്തിന്റെ അധിപൻ ചേരൻ ചെങ്കട്ടുവന്റെ നിർദ്ദേശപ്രകാരം ചേര രാജവംശത്തിലെ ഇളയ തമ്പുരാനും സ്വസഹോദരനുമായ ഇളങ്കോവടികൾ കണ്ണകി കഥയെ മഹാകാവ്യമായി രചിക്കുകയായിരുന്നു. ചോളരാജ്യത്ത് ജനിച്ചു വളർന്ന കണ്ണകിയും കോവലനും വിവാഹാനന്തരം കച്ചവടത്തിനായി പാണ്ഡ്യരാജ്യത്തിന്റെ തലസ്ഥാനമായ മധുരാപുരിയിലെത്തുന്നു. വിധിവൈപര്യത്താൽ നിരപരാധിയായ കോവലൻ കള്ളനെന്ന് മുദ്രകുത്തപ്പെട്ട് രാജാജ്ഞയാൽ വധിക്കപ്പെടുന്നു. പ്രതികാരം മൂർത്തിയായി മാറിയ കണ്ണകി തന്റെ പാതിവൃത്യശക്തിയാൽ മധുരാനഗരം ചുട്ടരിക്കുന്നു. അശാന്തമായ ഹൃദയത്തോട് അലഞ്ഞു നടന്ന് ചേരരാജ്യത്തെ കൊടുങ്ങല്ലൂരിലെത്തി പരാശക്തിയിൽ വിലയം പ്രാപിക്കുന്നു. കണ്ണകയുടെ ഹൃദയസ്പർശിയായ കഥ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നു നൈപുണ്യയുടെ 8ാം തരം വിദ്യാർത്ഥികൾ. ഒറ്റച്ചിലമ്പ്. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തിഃ. കാവേരി പൂമ്പട്ടണവാസികളായ മനാക്കാർ വേദിനി ദമ്പതികളുടെ പുത്രി സ്വാതി നക്ഷത്രജാതയായ കണ്ണകിയും പൂമ്പുക്കാർ ദേശവാസികളായ മാസത്വാർ മധുമതി ദമ്പതികളുടെ പുത്രൻ പൂരം നക്ഷത്രജാതനായ കോവലനും തമ്മിലുള്ള തിരുമാംഗല്യം ഈ അരുന്ധതി നക്ഷത്ര ശുഭമുഹൂർത്തത്തിൽ പെരിയവറുകളുടെ ആശീർവാദാനുഗ്രഹങ്ങളോടെ നടത്തപ്പെടുന്നു. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബികേ ഗൗരീ നാരായണി നമോസ്തുതേ. സൗമാംഗല്യസിദ്ധ്യർത്ഥേ ഗുരുകടാക്ഷാർത്ഥം അനുഗ്രഹാർത്ഥം ച ഗുരോഃ പ്രാർത്ഥനാ. ഓം ദീർഘസുമംഗലീ ഭവ സർവമംഗളാനി ഭവന്തു. ஐயங்கார் வீட்டு அழகே, ஐயங்கார் வீட்டு அழகே, ஐயங்கார் வீட்டு அழகே. உன் போலழகி பிறக்கவும் இல்லை, இனிமேல் பிறந்தால் அது நம் பிள்ளை. உன்போல் சமத்து உலகினில் இல்லை, காதலன் சமத்து காதலில் தொல்லை. அறியாமைதான் இங்கே பேரின்பம் அன்பே, காதலின் வகுப்பில் மாணவன் தான் பண்டிதனை. ஐயங்காரு வீட்டு அழகே, ஐயங்காரு வீட்டு அழகே,
ஐயங்காறு வீட்டு அழகே. மகரந்த பொடிகளை எடுத்து அதில் மஞ்சள் தங்கம் கொஞ்சம் இட்டு இடித்து திரு கண்ணம் எங்கும் சுண்ணம் பூசி வண்ணம் செய்தானோ. ஒரு கோடி பூக்கள் கொண்டு ஜோடி பூக்கள் செய்தானோ. வான்மழையில் நனைந்தார் பயிர்கள் உருவாகும், ஆண்மழையில் நனைந்தார் உயிர்கள் உருவாகும். ஐயங்காறு வீட்டு அழகே. ஐயங்காறு வீட்டு அழகா. നമ്മുടെ സഖി കണ്ണകിയുടെ അവസ്ഥ കഷ്ടം തന്നെ. ഭർത്താവോടൊത്ത് എത്ര സന്തോഷത്തോടെ കഴിഞ്ഞവളാണ്. വിവാഹം കഴിഞ്ഞിട്ടും കന്യകയായി തുടരാനാണ് ഇവളുടെ വിധി. എത്ര സ്വപ്നവുമായി ശാന്തി മുഹൂർത്തം കാത്തിരുന്നവളാണ്. എല്ലാം തുലച്ചത് അവളാണ്. ആ ആട്ടക്കാരി മാധവി ഇവളുടെ പ്രിയനെ അവൾ വശീകരിച്ച് സ്വന്തമാക്കിയല്ലോ. എന്തു പറഞ്ഞാണ് നാം സഖിയെ ആശ്വസിപ്പിക്കുക? நறுமுகையே நறுமுகையே நீ ஒரு நாழிகை நில்லாய். செங்கனி ஊறிய வாய் திறந்து நீ ஒரு திருமொழி சொல்லாய். அற்றை திங்களன் நிலவில் நெற்றி தரள நீர் வடிய கொற்ற பொய்கையாடியவள் நீயா. திருமகனே திருமகனே நீ ஒரு நாழிகை பாராய். வெண்ணிற புறவியில் வந்தவனே மேவிழி மொழிகள் கேளாய். அற்றை திங்கள் அந்நிலவில் கொற்ற பொய்கையாடுகையில் ஒற்றை பார்வை பார்த்தவனும் நீயா.
മാർതുളൈത്തതെന്ന മങ്കை മാൻപിഴി അമ്പുകൾ എൻ മാർതുളൈത്തതെന്ന നിലാവിലെ പാർത്ത വണ്ണം കനാവിലെ തോன்றுമിന്നും നിലാവിലെ പാർത്ത വണ്ണം കനാവിലെ തോன்றுമിന്നും நறுமுகையே நறுமுகையே நீ ஒரு நாழிகை நில்லாய் செங்கனி ஊறிய வாய் திறந்து நீ ஒரு திருமொழி சொல்லாய் அற்றை திங்களன் நிலவில் கொற்ற பொய்கையாடு ஒற்றை பார்வை பார்த்தவனும் நீயா அற்றை திங்களன் நிலவில் நெற்றி தரள நீர் வடிய கொற்ற பொய்கையாடியவள் நீயா മാധവി, നീ വഞ്ചകി തന്നെ. നിന്റെ സൗന്ദര്യത്തിലും നാട്യങ്ങളിലും മയങ്ങിയ ഈ ഞാൻ വിഡ്ഢി. പതിവ്രതയായ എന്റെ പത്നിയെ കേവലം ഒരു ദേവദാസിക്ക് വേണ്ടി മറന്നു കളഞ്ഞ ഈ ഞാൻ പാപിയാണ്, മഹാപാപി. കണ്ണകി, നാഥ, നാഥ, അങ്ങ് വിഷമിക്കരുത്. നമുക്കിവിടം വിട്ടു പോകാം, മധുരയിലേക്ക്. അവിടെ ചെന്ന് കച്ചവടം ചെയ്ത് പുതിയൊരു ജീവിതം തുടങ്ങാം. കണ്ണകി, സർവസമ്പാദ്യങ്ങളും കളഞ്ഞു കുളിച്ച നിർധനനാണ് നിന്റെ ഈ ഭർത്താവ്. ഇനി എങ്ങനെ നമുക്കൊരു കച്ചവടം തുടങ്ങാനാകും? ഇതാ, ഈ പൊൻചിലമ്പ് വാങ്ങിയാലും ഈ ചിലമ്പ് മൂലധനമായി എടുത്ത് മധുരയിൽ പോയി നമുക്ക് കച്ചവടം ആരംഭിക്കാം. എല്ലാം നഷ്ടപ്പെട്ടതെല്ലാം നമുക്ക് വീണ്ടെടുക്കാം. അതാ ആ ഇരിക്കുന്നതാണ് കൊട്ടാരത്തിലെ പൊൻപണിക്കാരൻ. അയാൾക്ക് താങ്കളെ സഹായിക്കാനാകും. അങ്ങ് റാണിക്ക് ചിലമ്പ് പണിയുന്ന തട്ടാനാണെന്ന് കേട്ടു. റാണിക്ക് ചേരുന്ന ചിലമ്പൊന്ന് എന്റെ പക്കലുണ്ട്. ഈ ചിലമ്പ് വിൽക്കാൻ അങ്ങെന്നെ സഹായിക്കാമോ? ആ, അതിങ്ങ് തരൂ. ഇത് വിൽക്കണമല്ലേ? തീർച്ചയായും ഞാൻ നിങ്ങളെ സഹായിക്കാം. ഈ ചിലമ്പ് മഹാറാണിക്ക് നന്നായി ചേരും. രാജാവിനെ മുഖം കാണിച്ച് ഇതിന്റെ മൂല്യം ഉറപ്പിച്ചിട്ട് ഞാൻ ഉടനെ വരാം. അതുവരെ അങ്ങിവിടെ കാത്തിരിക്കുക. ഈ പൊൻചിലമ്പ് ഞാൻ മോഷ്ടിച്ച റാണിയുടെ ചിലമ്പ് പോലെ തന്നെ. ഭാഗ്യവശാൽ ചിലമ്പ് കെട്ടത് ഞാനാണെന്ന് വീഴ്ച പോലും അറിഞ്ഞിട്ടില്ല. ഇവിടെ ബുദ്ധിപൂർവം കളിക്കുക തന്നെ.
മധുരവാഴും രാജാതിരാജൻ നെടും ചെഴിയ പാണ്ഡ്യമന്നൻ എഴുന്നള്ളുന്നു. രാജൻ, രാജൻ, മഹാറാണിയുടെ കളവ് പോയ ചിലമ്പിത. ഇത് വിറ്റു തരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു കള്ളൻ വന്നിരിക്കുന്നു. തിരുമനസേ, രാജമുതൽ കട്ടെടുത്ത നീചനായ ആ തസ്കരന് ഉചിതമായ ശിക്ഷ തന്നെ വിധിച്ചാലും ഇതാ കളവ് മുതൽ. തീർച്ചയായും മന്നവ, ആ കള്ളന് കടുത്ത ശിക്ഷ തന്നെ നൽകണം. അങ്ങനെയോ? ആരെവിടെ? ചിലമ്പുകെട്ട ആ കള്ളനെ പിടിച്ചു കെട്ടുക. അവന്റെ കുറ്റം നഗരവാസികൾ കേൾക്കെ വിളിച്ചു പറഞ്ഞ് തെരുവീതിയിലൂടെ വലിച്ചിഴിച്ചു കൊണ്ടുപോയി ശിരച്ഛേദം നടത്തുക. പോകൂ. കൽപ്പന പോലെ. കണ്ണകി, കണ്ണകി, നിന്റെ കണവൻ അറംകൊല ചെയ്യപ്പെട്ടു. ചിലമ്പ് മോഷ്ടിച്ചവനെന്ന് മുദ്ര കുത്തി അവനെ രാജശാസന പ്രകാരം കഴുത്തറുത്തു കൊന്നു. പ്രണയഭാവരാഗതാളം വിരഹ മറഞ്ഞുവോ മിഴിയിൽ പതിയെ മാഞ്ഞു ഉയിരുലഞ്ഞ ജീവനാളം. ഇല്ല, അയ്യോ ഇല്ല. ഇടയ സ്ത്രീകളെ പറയൂ, എന്റെ കാന്തൻ കള്ളനാണോ? സർവം സാക്ഷിയായ സൂര്യദേവ പറയൂ, എന്റെ പ്രിയതമൻ കള്ളനാണോ? ഇനി ഞാൻ എന്തിനു ജീവിച്ചിരിക്കണം? എന്റെ പ്രിയനെ, നീ എവിടെ? വരട്ടെ, ഞാനും വരുന്നു നിന്റെ കൂടെ. നീതി പിഴച്ച മന്നനോട് പകരം ചോദിച്ചിട്ട് ഞാൻ നിന്റെ ഈ കണ്ണകി നിന്നോട് കൂടി ചേരും. പാണ്ഡ്യരാജാവേ, നീ ആര് പെൺകുടി? ഞാൻ കണ്ണകി. ചിലമ്പു കട്ടവൻ എന്ന് മുദ്രകുത്തി നിന്നാൽ കൊല ചെയ്യപ്പെട്ട കോവലന്റെ ധർമ്മപത്നി കണ്ണകിയാണ് ഞാൻ. നീയും നിന്റെ പത്നിയും അധർമ്മം ചെയ്തിരിക്കുന്നു. കള്ളനെ കൊല്ലുന്നത് അധർമ്മമല്ല പെൺമണി, നമുക്കത് രാജനീതിയാണെന്നറിയുക. അല്ല, എന്റെ കണവൻ കള്ളനല്ല. അദ്ദേഹത്തിന്റെ നിരപരാധിത്വം ഞാൻ തെളിയിക്കാം. എവിടെ കളവ് മുതൽ? ശരി, നമുക്കത് പരിശോധിച്ചു തന്നെ അറിയാം. ഇതാ റാണിയുടെ ചിലമ്പ്. കാണൂ നീ കണ്ണകി, ഇതിൽ മുത്തുകളാണ്. കേൾക്കോ നീ രാജാവേ, എന്റെ ചിലമ്പിനുള്ളിൽ മുത്തുകളല്ല, മാണിക്യ കല്ലുകളാണ്. തിരിച്ചറിവില്ലാത്ത രാജാവേ, നീതികെട്ട മന്ന, കാണ്. മാണിക്യമല്ല, ചോരത്തുള്ളികൾ. എന്റെ പ്രിയന്റെ കണ്ടത്തിൽ നിന്നും തെറിച്ച ചോരത്തുള്ളികൾ. ഇനി പറയൂ, എന്റെ കാന്തൻ കള്ളനാണോ? പറയൂ, ആരാണ് ചിലമ്പ് കെട്ടവൻ? ഞാൻ അധർമ്മം ചെയ്തു. കേവലം ഒരു പൊൻപണിക്കാരന്റെ വാക്കു വിശ്വസിച്ച് രാജധർമ്മത്തിൽ നിന്നും വ്യതിചലിച്ച ഞാൻ ഇനി കിരീടം ധരിക്കാൻ, ഈ സിംഹാസനത്തിലിരിക്കാൻ യോഗ്യനല്ല.
ഞാൻ ഇനി രാജാവല്ല. ധർമ്മത്തിൽ നിന്നും അശേഷം വ്യതിചലിക്കാതെ പ്രജാപരിപാലനം നിർവഹിച്ചു പോന്ന പാണ്ഡ്യവംശം എന്നാൽ കളങ്കപ്പെട്ടുപോയി. ഞാൻ കുലദ്രോഹി. പതിവ്രതാരത്നമേ, കണ്ണകി, ഇതാ നിന്റെ പാദങ്ങളിൽ ചെങ്കോലും കിരീടവും ഞാൻ സമർപ്പിക്കുന്നു. ഇത് നിന്റെ കർമ്മഫലം. ചിലമ്പ് രാജാവിന് മാത്രമുള്ളതാണെന്ന് അഹങ്കരിക്കുന്ന ഭരണാധികാരി, തന്റെ ചിലമ്പ് മുത്തു നിറച്ചതാണെന്ന് അഹങ്കരിക്കുന്ന അധികാരി, അതിന്റെ അഹന്തയിൽ ആരെയും ശാസിക്കാനും ശിക്ഷിക്കാനും തല വെട്ടാനും അധികാരമുണ്ടെന്ന് ധരിക്കുന്ന അഹങ്കാരി, ഞാൻ നിശ്ചയിക്കും, ഞാൻ പ്രഖ്യാപിക്കും, ഞാൻ ഹരിക്കും എന്ന് വിധിക്കുന്ന രാജാവേ, ഈ ദുരവസ്ഥ ഇത് നിന്റെ കർമ്മഫലം. നീ മാത്രമല്ല, നശിക്കട്ടെ, എല്ലാം നശിക്കട്ടെ, നിന്റെ രാജ്യവും നശിക്കട്ടെ, മധുര നശിക്കട്ടെ. മധുരവാസികളെ പറയൂ, എന്റെ പതി കള്ളനാണോ? എവിടെ ചിലമ്പ് കെട്ട കള്ളൻ, ആ പൊൻപണിക്കാരൻ? എവിടെ പാണ്ഡ്യന്റെ കൽപ്പന കേട്ട് എന്റെ കാന്തന്റെ കഴുത്തറുത്തവർ? നെറികെട്ട രാജാവിന്റെ അനീതിക്ക് കൂട്ടുനിന്ന മന്ത്രിവർഗം എവിടെ? ഇല്ല, നിങ്ങൾക്ക് മാപ്പില്ല, മാപ്പില്ല. അഗ്നിദേവ, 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 അഗ്നിദേവ. ഞാൻ കന്യകയും എന്റെ പാതിവൃത്യം പരിശുദ്ധമെങ്കിൽ ഞാൻ കൽപ്പിക്കുന്നു, ഈ മധുരാ നഗരം ചുട്ട് ചാമ്പലാക്ക്. അന്ധർ, സജ്ജനങ്ങൾ, പതിവ്രതകൾ, ശിശുക്കൾ, വൃദ്ധർ ഒഴികെ മറ്റെല്ലാവരും വെന്ത് വെണ്ണീറാകട്ടെ. വെള്ളിമിന്നൽ ചിലമ്പോടെ കണ്ണിലാളും അഗ്നിയോടെ തുള്ളി വന്നീ തുറയിലെത്തി തുടിമുഴക്കുക കണ്ണകി. കാളിമേഘക്കൂന്തലാട്ടി ചാട്ടുളിക്കൺകോണിനാലെ അധർമ്മമിനിയും മധുര തന്നിൽ ആടിയെത്തുക കണ്ണകി. തെരുവിലവിഹിത ഗർഭമേന്തും ഭഗിനിമാരുടെ തേങ്ങലകലാൻ പാപികൾ പകൽ മാന്യരെ ഇനി പിഴുതെടുക്കുക കണ്ണകി. കരൾ പിളക്കും നോവുമായി കരയുമായിരമമ്മമാരുടെ മിഴിമഴയ്ക്കൊരു തോർച്ചയേകാൻ വഴി തെളിക്കുക കണ്ണകി. അട്ടഹാസ